ഹായ് ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു ഹനത്ത് ഫാഷൻ ഡേ. ഞാൻ ദേ ഒരു വലിയ ബോക്സൊക്കെ പൊക്കിക്കൊണ്ട് വന്നേക്കുന്നതിൽ നിറച്ചും തേനാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. തേനിൻ്റെ ബോക്സ് മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ അകത്ത് വേറൊരു സംഭവമാട്ടോ. അപ്പോൾ ദേ ഇതിലൊരു കവറ് കിടക്കുന്നുണ്ട്, നമുക്കതെടുത്ത് മാറ്റി വയ്ക്കാം. ഒരു കുട്ടി കവറ് കേട്ടോ, അതിൻ്റെ അകത്ത് വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പറക്കി മാറ്റി വയ്ക്കട്ടെ. ഒരു കുട്ടി സ്പോഞ്ച് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു, അതും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് എന്താണെന്ന് കാണിച്ചു തരട്ടെ. ഇത് നമ്മുടെ ഡോട്ടഡ് ഓർഗൻസ റിബണാണ് കേട്ടോ, നമുക്കിതെല്ലാം കൂടി ഇവിടെ തട്ടിയിടാം. അപ്പോൾ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓർഗൻസ റിബണിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തപ്പോൾ കുറേ ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു, അത് കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾമോസ്റ്റ് സ്റ്റോക്ക് കഴിയാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുതിയ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. കാരണം ഒത്തിരി പേര് ഇപ്പോഴും ചോദിക്കുന്നതാണ് ഈ ഒരു ഓർഗൻസ റിബൺ. ആദ്യം ചെയ്ത് നോക്കിയവർ തന്നെയാണ് കേട്ടോ കൂടുതലും പിന്നെയും പിന്നെയും വാങ്ങിയത്. കാരണം ഇത് ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഒത്തിരി പേരും റിപ്പീറ്റായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി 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 സന്തോഷം തോന്നി. ഇപ്പോൾ സ്കൂളിലത്തേക്ക് നമ്മുടെ ആനുവൽ ഡേക്കൊക്കെ ഒത്തിരി പേര് ഈ ഒരു റിബൺ വെച്ചിട്ടൊക്കെ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ടീച്ചേഴ്സൊക്കെ എൻ്റെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്നോ നാലോ ടീച്ചർമാരാണെന്ന് പറഞ്ഞിട്ട് കെ ജി സെക്ഷനിലുള്ള ടീച്ചേഴ്സ് ഇത് വാങ്ങിയിട്ട് ടീച്ചേഴ്സ് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കാണിച്ച കളേഴ്സൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കുറേ കളറുണ്ട്, എല്ലാം കൂടി മിക്സായിട്ട് കിടക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചതൊന്ന് അടുക്കി പറക്കി ഒതുക്കി വെക്കാമെന്ന്, അതുകൊണ്ടാണ് എല്ലാം കൂടി എടുത്ത് തട്ടിയത്. കാരണം മൊത്തത്തിലിങ്ങനെ കിടക്കുമ്പോൾ അത് നമുക്ക് എടുത്ത് കൊടുക്കാനുമൊക്കെ പാടാണല്ലോ. അപ്പോൾ ജസ്റ്റ് എല്ലാം കൂടി ഈ ബോക്സിൽ തന്നെ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു, അതിന് വേണ്ടിയിട്ട് എടുത്ത് തട്ടിയതാണ്. ഓക്കെ, അപ്പോൾ എന്താണ്, ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും അതിന് ഒട്ടും ശബ്ദം ഉണ്ടായിരുന്നില്ല. ഇതേ സെയിം റൂമിൽ ഇരുന്നിട്ട് തന്നെയാണ് ഞാൻ സംസാരിച്ചത്, പക്ഷേ എക്കോ കേൾക്കുന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, ഒട്ടും ക്ലിയർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് ഊമ നാടകം, ഒന്നും മിണ്ടാതെ ഞാൻ വീഡിയോ എടുത്തിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഈ ഒരു റിബൺ കണ്ടോ, ഇതിൽ ഒരേ കളറാണെങ്കിലും രണ്ട് ടൈപ്പിലാണ് കേട്ടോ ഡോട്ട് വരുന്നത്, വലിയ ഡോട്ടും കുഞ്ഞൻ ഡോട്ടും. മിക്ക റിബൺസും അങ്ങനെ വരുന്നുണ്ട്, വലിയ ഡോട്ടും കുഞ്ഞു ഡോട്ടും അങ്ങനെ വരുന്നുണ്ട് കേട്ടോ, സെയിം കളറാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഇതിൽ കുറച്ച് കളേഴ്സൊക്കെ ഞാൻ ആദ്യം എടുത്ത സമയത്ത് ഇത് പോവോ ഇല്ലേ ആർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ഡൗട്ട് അടിച്ച് എടുത്ത റിബൺസ് ഉണ്ട്. ആ വൈറ്റിൽ ഡോട്ട് വരുന്ന ടൈപ്പൊക്കെ അങ്ങനെ എടുത്തിട്ടുള്ളതായിരുന്നു, പക്ഷേ ഒത്തിരിയും കൂടുതലാണ് പോയിട്ടുള്ളത് അങ്ങനെയുള്ള റിബണുകളാണ് കേട്ടോ. നല്ല രസമാണ് അതിൽ വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ എനിക്ക് ചുമ ഒട്ടും കുറവില്ല കേട്ടോ, നല്ല ചുമയും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. എനിക്ക് ചുമ വന്നാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ കുറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പോവോ ഇല്ലേ എന്ന് ആലോചിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ, അതിൽ ഒരു റിബൺ ഇതാണ് കേട്ടോ. ഈ ഒരു കളറ് അയ്യോ ശരിയാവോ ഇല്ലേ, ഭയങ്കര ഡൗട്ടായിരുന്നു എനിക്ക്. പക്ഷേ പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ റിപ്പീറ്റായിട്ട് വന്നു എന്ന്. അത് ഈ ഒരു ടൈപ്പ് റിബണാണ്, നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ബോയും അതുപോലെ തന്നെ ക്ലിപ്പുകളും ഒക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ഒരു വെറൈറ്റി കളറും കൂടിയാണല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇത്തവണ എനിക്ക് കിട്ടാതിരുന്നൊരു കളർ റെഡാണ് കേട്ടോ. റെഡ് നമ്മളതിൽ സ്റ്റോക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കുറച്ച് പീസേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ഓർഡർ കൊടുത്തിട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടീസുകളുണ്ട്, മൂന്ന് ഒരു കളിക്കുകയാണ്. അതിൻ്റേതായ കുക്കും വിളിയും ബഹളം ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കേൾക്കാൻ പറ്റും, സദയം ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് അടുക്കി പറക്കി ഒതുക്കി വെക്കുമ്പോഴാണ് എനിക്കും ഒരു സ്വസ്ഥത ഉണ്ടാവുക. പാക്ക് ചെയ്യുന്ന സമയത്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാം കൂടി വാരി വലിച്ചിട്ടിട്ട് നമ്മൾ പാക്കിങ്ങിന് ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. കളേഴ്സ് ഇങ്ങനെ സെലക്ട് ചെയ്ത് ഇപ്പോൾ എനിക്ക് കളർ സെലക്ട് ചെയ്ത് തരുവാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്കിങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ ഇടയിൽ നിന്ന് നുള്ളിപ്പറക്കി എടുക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ ഒരു റോളും വരുന്നത് 5 മീറ്റർ വെച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ തുടക്കമായിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഫുൾ റോള് വാങ്ങിക്കുന്നതുകൊണ്ട് യാതൊരു ഹെൽപ്പും അല്ല. അപ്പോൾ ഞാൻ അത് മുറിച്ചിട്ട് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് യൂസ് ആവും. ഒരു റോള് വാങ്ങിക്കുന്നതിൻ്റെ റേറ്റിൽ 5 റോളൊക്കെ മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒന്നും കേൾക്കില്ല, മ്യൂട്ടാക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ മിണ്ടാതിരുന്ന് വീഡിയോ എടുക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ സംസാരിച്ച് വീഡിയോ എടുത്തെടുത്ത് മിണ്ടാതിരുന്ന് വീഡിയോ എടുക്കുമ്പോൾ എന്തോ ഒരു ഇഷ്ടം വരും. അപ്പോൾ അങ്ങനെ എന്തായാലും നിങ്ങൾ ഈ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ ചാനൽ കയറിയിട്ട് വീഡിയോ സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റിബൺ വെച്ചിട്ട് മേക്ക് ചെയ്തേക്കുന്ന ഒത്തിരി വീഡിയോസ് കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ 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 വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു റിബൺ വേണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് രണ്ടാമത്തെയും മൂന്നാമത്തെ സ്റ്റോക്കാണ് കേട്ടോ നമ്മളിപ്പോൾ ഇറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വ്യൂസ് നോക്കിയാൽ അറിയാം, കുട്ടി കുട്ടി വ്യൂസുകളെ ഉള്ളൂ, എന്നാലും കാണുന്ന മിക്ക ഉള്ളവരും അത് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത്രയും ആണ് അടുക്കി പറക്കി വെച്ചിട്ടുള്ളത്.